ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിനു മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. എങ്കിൽ ഒട്ടും താമസിപ്പിക്കേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. റെസിപ്പി ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ നോക്കാം. 2 മീഡിയം സൈസ് സവാള കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞതാണ്. അതുപോലെ ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തു. 2 ഉരുളൻകിഴങ്ങ് എടുത്തിട്ടുണ്ട്, അത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം വേണ്ടത് 2 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ആവശ്യത്തിന് കറിവേപ്പില. ഇത്രയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. സവാളയിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് സവാളയിലേക്ക് നല്ലതുപോലെ ആകുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ആക്കിയതിന് ശേഷം ഒരു 2 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കണം. അടുത്തതായിട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങില്ലേ, അത് നന്നായിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ചാറെടുക്കണം. ഉരുളൻകിഴങ്ങിൽ നല്ലതുപോലെ വാട്ടർ കണ്ടൻറ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ഇട്ട് സ്നാക്സ് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മുടെ സ്നാക്സ് നല്ല ഹാർഡായിട്ടിരിക്കും. അതുകൊണ്ടാണ് ഇതുപോലെ നമ്മൾ ഉരുളൻകിഴങ്ങിലുള്ള വെള്ളം നന്നായിട്ട് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ നമ്മൾ നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമ്മുടെ നേരത്തെ ഉപ്പിട്ട് വെച്ചിരുന്നില്ലേ, ആ സവാളയും അതുപോലെ തന്നെ പിഴിഞ്ഞെടുക്കണം. സവാളയിലെ ആ ഒരു നീരും നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഉരുളൻകിഴങ്ങ് ചെയ്തതുപോലെ തന്നെ സവാളയും ചെയ്യുക. സവാളയിലെയും ഉരുളൻകിഴങ്ങിലേക്ക് നീര് നല്ലതുപോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ടു. അതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന പച്ചമുളക്, ഇഞ്ചി, അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പില. അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ട മസാല കൂട്ടുകൾ നോക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. അടുത്തതായിട്ട് 1 നുള്ള് ചെറിയ ജീരകം പൊടിച്ചത്. ഇനി 1/2 ടീസ്പൂൺ മീറ്റ് മസാല അല്ലെങ്കിൽ ചിക്കൻ മസാല, ഏതായാലും നല്ലതാണ്. 1 നുള്ള് ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ നേരത്തെ സവാളയിൽ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അടുത്തതായിട്ട് 1.5 ടീസ്പൂൺ കടലമാവാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത്രയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു പരുവത്തിനാണ് കിട്ടേണ്ടത്. ഇനി നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അടുത്തായിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിൽ ആവശ്യമായിട്ടുള്ള ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ച് ഓയിൽ നന്നായിട്ട് ചൂടാക്കി എടുക്കുക. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് കൊണ്ടുവരിക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്യണം. കാരണം ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നന്നായിട്ട് പുറംഭാഗം മാത്രം വെന്ത് വരും, പക്ഷേ അതിൻ്റെ ഉൾഭാഗം നന്നായിട്ട് വേഗത്തില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക. 2 സൈഡും നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ നമുക്ക് ഓയിലിൽ നിന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ അതേ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ 4 മണി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാനായിട്ട്. അതുമാത്രമല്ല, കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ച് ഉണ്ടാക്കിയിരിക്കുന്ന വളരെ നല്ലൊരു 4 മണി പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടമാവും. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞങ്ങളെ വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അതുവരേക്കും എല്ലാവർക്കും താങ്ക് യു.